ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു സേമിയ കുൽഫിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിനായിട്ട് ഞാൻ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2-3 ഏലക്കായ ചതച്ചെടുത്തതാണ്. ഇതാണ് സേമിയ. ഞാനിത് ഫുള്ളും എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു ഹാഫ് ഭാഗം വറുത്തെടുത്തിട്ട് ഞാൻ വേറെ തന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി 1/2 കപ്പ് പഞ്ചസാര, നമ്മുടെ സേമിയത്തിന് ആവശ്യമായ മധുരത്തിന്. മധുരം കുറച്ച് മുന്നോട്ട് നിൽക്കണം, എങ്കിലേ തണുക്കുമ്പോൾ കുൽഫിക്ക് മധുരം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഞാൻ പാലിലേക്ക് നമ്മുടെ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇത് നന്നായി തിളപ്പിച്ചെടുക്കുക. നമ്മൾ പായസം, സേമിയ പായസം വെക്കുന്ന ഇങ്ങനെ അതേപോലെ തന്നെയാണ്. അതിൽ കുറച്ചും കൂടി മധുരം കൂടുതലിട്ട് നമ്മൾ എടുക്കുന്നേ ഉള്ളൂ. ഇനി അണ്ടിപ്പരിപ്പ് ഞാൻ കുറച്ച് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇതാ സേമിയ വേവിച്ച് വേറെ തന്നെ വേവിച്ചെടുത്തതാണ്. ഇനി ഞാനിത് പാലിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് പാലിലിട്ട് കട്ടകളൊക്കെ ഒഴിവാക്കി ഇളക്കിയെടുക്കുകയാണ്. ഇതേ ലൂസിൽ വേണം കിട്ടണമെങ്കിൽ. ഇത് ചൂടാറുമ്പം കുറച്ചും കൂടി കട്ടിയാവും, ഒരുപാട് കട്ടിയായി പോകരുത്, കുറച്ച് ലൂസിൽ നമ്മൾ എടുക്കണം. ചൂടാറിയതിന് ശേഷം കുൽഫി മോൾഡിൽ ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. 6 എണ്ണേ ഉള്ളൂ, അതുകൊണ്ട് 6 മോൾഡിൽ ഒഴിച്ചു, ബാക്കി സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലും ഒഴിച്ചു വെക്കുകയാണ്. ഇത് ഒരു 6 മണിക്കൂർ അല്ലെ 8 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. അങ്ങനെ കുൽഫിയുടെ മോൾഡൊക്കെ നമുക്ക് മൂടി വെക്കാം. എല്ലാം നന്നായി ടൈറ്റായി മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചതിൻ്റെ മോൾഡ് ഫോയിൽ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ഫോയിൽ പേപ്പർ കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ നടുഭാഗത്ത് നമ്മൾ സ്റ്റിക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുൽഫി മോൾഡ് വേറെ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് അതിൽ ഒഴിച്ച് വെക്കാം, പക്ഷേ എൻ്റെ അടുത്ത് ഇത്രയേ ഉള്ളതുകൊണ്ട് ഞാനിത് ഒഴിച്ച് വെച്ചത്. ഇനി ഇതിലിതുപോലെ മോൾഡൊക്കെ ഇറക്കി വെച്ച് തണുപ്പിച്ചെടുക്കും. അങ്ങനെ നമ്മുടെ സേമിയ കുൽഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.